എല്ലാവർക്കും നമസ്കാരം. സിന്ധു ഭൈരവി എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാജശില്പി എന്ന ചിത്രത്തിലെ ചിത്രചേച്ചി പാടിയ അറിവിൻ നിലാവേ എന്ന ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നോക്കുന്നത്. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ONV കുറുപ്പും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് രവീന്ദ്ര മാഷുമാണ്. ഇതിൻ്റെ രാഗം മോഹനമാണ്. മോഹന രാഗത്തിലാണ് ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. മോഹനം 28ാമത്തെ മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യരാഗമാണ്. മോഹനം ഒരു ഔഡവ രാഗമാണ്. ആരോഹണത്തിലും അവരോഹണത്തിലും 5 സ്വരങ്ങൾ വീതമുള്ള രാഗം. നമുക്ക് മോഹനത്തിൻ്റെ ആരോഹണം പാടി നോക്കാം. ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് സി ആണ്, ഒരു ഘട്ട. സരി ഗ പ ധ സ സ ധ പ ഗ രെ സ. ഷഡ്ജവും പഞ്ചമവും കൂടാതെ ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ചതുശ്രുതി ദൈവതം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങൾ വരുന്നത്. ഈ ഗാനം തുടങ്ങുന്നത് ഒരു വിരുത്തത്തോടു കൂടിയാണ്. പാടി നോക്കാം. ഈശായ നമഃ ഈശായ സ സരി രി ഗ ഗ ഗ ഗ ഈശായ നമഃ ഉമേശായ നമഃ ഉമേ രി രി ഗ പ ഗ ഗ രി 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 ഉമേശായ നമഃ ഗൗരീശായ നമഃ ഗൗ സരി രി രി സരി ഗ രി സ സരി രി രി സരി ഗ രി സ ഗൗരീശായ നമഃ സാ സ സ സ സാ സ സ ദ ഗൗരീശായ നമഃ പരമേശായ നമഃ പരമേ പദ ഗരി രി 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 പരമേശായ നമഃ ഭുവനേശായ നമോ നമഃ ഭുവ രി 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 ഗ പ രി ഗ രി സ സ ഭുവനേശായ രി സ സ സ നമോ നമഃ സ സ ദ ദ സ സ സ ഓം സ. ഇതാണ് ആ വിരുത്തം വരുന്നത്. ഒന്നുകൂടെ പാടി നോക്കാം. ഈശായ നമഃ ഉമേശായ നമഃ ഗൗരീശായ നമഃ പരമേശായ നമഃ ഭുവനേശായ നമോ നമഃ ഓം. അറിവിൻ നിലാവേ രി ഗ രി സ സ അറിവിൻ രി ഗ രി സ സ അറിവിൻ നിലാവേ രി ഗ ഗ പ പ പ ദ വേ പഗരി പഗരി രി സ സ വേ പഗരി
ഏ അറിവിൻ നിലാവേ മറയുന്നു തിരികൾ മറയുന്നു മറയുന്നു ഓ നീ സാ സാ സദാ ഓ നീ പദ സദ പഗ ഓ നീ സാ സ സാ സാ സദ പദ സദ പഗ ഓ നീ. ഇതിൻ്റെ സഞ്ചാരം മന്ത്ര ഗാന്ധാരം മുതൽ താരസ്ഥായി ഗാന്ധാരം വരെയുണ്ട്. ഇതിൻ്റെ ഈ ഗാനത്തിൽ സഞ്ചാരം വരുന്നത്, ഈ രാഗത്തിൻ്റെ സഞ്ചാരം വരുന്നത്. മറയുന്നുവോ നീ സ്മൃതി നിലാവിൻ സ്മൃതി നീ സരിഗപ ലാവിൻ സരിഗപ ഗ്രീസ ഗ്രീസ കായൽ ജസ്റ്റ് ടച്ച് ചെയ്യുന്നതേ ഉള്ളൂ. സ്മൃതി നിലാവിൻ സ്മൃതി നിലാവിൻ സരിഗപ ഗ്രീസ ലാവിൻ ലാവിൻ കണിക തേടി കണിക സരിഗ ഗപദസ ഗപദസ നവഗ തേടി സ്മൃതി നിലാവിൻ കണിക തേടി രജനി രജനി ഗപദസ ഗന്ധി ദഗ്രി രജനി ഗന്ധി സസദ പഗ സരിഗരിസ രജനി ഗന്ധി സരിഗരിസ സ്മൃതി നിലാവിൻ കണിക തേടി രജനി ഗന്ധി തിരുമുന്നിൽ രിഗരിസദാരി തിരുമുന്നിൽ നിൽപ്പൂ ഗഗപ നിൽപ്പൂ തിരുമുന്നിൽ നിൽപ്പൂ അറിയാത്ത അറിയാത്ത രിഗരിസദ അറിയാത്ത ദന്തേ അറിയാത്ത ദന്തേ ദഗരി ദഗരി റിസ ദഗരി സ ദന്തേ സാ സദ ദഗരി സാ സദ ദന്തേ പദ സ സദ ദപഗ പദ സ സദ ദപഗ ദപഗ തിരുമുന്നിൽ നിൽപ്പൂ അറിയാത്തതെന്തേ നിറുകയണിയും ദസ സരിഗപരീസ നിറുകയണിയും കുളിർമതിക്കും കുളിർമ സരിഗ ഗപദ സദപദ കുളിർമതിക്കും അറിയുകില്ലേ
ഗ പദ ദ ഗ്രീ രേ, ഗ പദ ദ ഗ്രീ രേ, അറിയുകില്ലേ. ഇത്രയുമാണ് പല്ലവി വരുന്നത്. നമുക്ക് അനുപല്ലവി നോക്കാം. നിന്റെ നൃത്ത മണ്ഡപങ്ങൾ നീലാകാശം നീളേ. അതാണ് ആദ്യത്തെ വരി വരുന്നത്. നിന്റെ നൃത്ത ദ ദ ദ ഗ ഗ, നിന്റെ നൃത്ത മണ്ഡപങ്ങൾ ദ ദ ഗ ദ ദ ദ ഗ പ, നിന്റെ നൃത്ത മണ്ഡപങ്ങൾ ദ ദ ദ ഗ ഗ ദ ദ ദ ഗ പ, നീലാകാശം സ സ ധ പ ധ പ ഗരി ഗരി സരി സ ധ, നീ സ സ ധ പ ല ധ പ ഗരി ഗരി സരി കാശം സ ധ, നീലാകാശം നീളേ. നീ നീ ദ ദ സ സ രി രി ഗ ഗ ഈ രി പ ഗ ഈ ഈളേ, പദ രി സ സ ധ, പദ രി സ സ ധ, നീ നീളേ ഈളേ, പദ രി സ സ ധ. അടുത്ത വരിയും അതേപോലെ തന്നെയാണ് വരുന്നത്. സാന്ദ്ര ചന്ദ്രരശ്മിമാല ചാർത്തിലാസ്യം ആടാൻ. സെയിം നൊട്ടേഷനാണ്. സാന്ദ്ര ചന്ദ്ര രശ്മിമാല ചാർത്തിലാസ്യം ആടാൻ. അടുത്ത വരി വരുന്നത്. അരികിൽ വന്ന നിന്റെ ദേവി ഞാൻ, അരികിൽ വന്ന പദസഗാഗ നിന്റെ, അരികിൽ വന്ന പദസഗാഗ നിന്റെ, ഗരിരി ദേവി ഗാഗ വരും. അപ്പം അരികിൽ വന്ന നിന്റെ ദേവി ഞാൻ, അറിക നിന്റെ, ആ വരിയും വരുന്നത് സെയിം നൊട്ടേഷനാണ്. അറിക നിന്റെ പാതി മേത, അറിക നിന്റെ പദസഗാഗ ഗരിരി ഗാഗ രിസദബ, അറിക നിന്റെ പാതി മേത, പദമിയലും മണിമുകിലിൽ പടിയടയും കനലൊളിയ കനകലതയില, പദമിയലും രിസരി സരി മണിമുകിലിൻ സദ സദ സ, പദമിയലും മണിമുകിലിൻ ദപദ പദ പടിയടയും കനലൊളിയാം പഗ പഗ പ, രിസരി സരി സദ സദ സ ദപദ പദ പഗ പഗ പ, സരി ഗരി സദ സ കനകലതയില, പദമിയലും മണിമുകിലിൻ പടിയടയും കനലൊളിയാം കനകലതയില കനകലതയില. തിരുമുന്നിൽ, ഇവിടെ ചെറിയ വ്യത്യാസം. തിരുമുന്നിൽ ഗ ഗരി ഗ ബഗ റിസാരി, തിരുമുന്നിൽ ഗരി ഗ ബഗ റിസാരി,
തിരുമുന്നിൽ നിൽപ്പൂ. നിൽപ്പൂ അവിടെ ആദ്യത്തെ നിൽപ്പൂ ആയിരുന്നു, ഇത് നിൽപ്പൂ ഗപ ഗപ, ബാക്കി അതേപോലെ വരും. നിൽപ്പൂ അറിയാത്തതെന്തേ, അത് മന്ത്രസ്ഥായി ഗാന്ധാരം വരെ പോകുന്നുണ്ട്. എന്തേ ഗരി സദ പഗ ഗരി സദ പഗ വരും. എന്തേ അറിയാത്തതെന്തേ അറിയാത്ത പദ സരിഗ പഗ പദ സരിഗ പരിഗരി അറിയാത്ത സാ അറിയാത്തതെന്തേ പദ സരിഗ പരിഗരി സാ അറിയാത്തതെന്തേ. ഇത്രയുമാണ് പല്ലവി വരുന്നത്. പല്ലവി കഴിഞ്ഞിട്ട് അനുപല്ലവി വരുന്നത്. അനുപല്ലവി കഴിഞ്ഞിട്ട് പല്ലവിയുടെ ഇത്രയും പോർഷൻ മാത്രമേ പാടുന്നുള്ളൂ. നമുക്ക് ചരണം നോക്കാം. ചരണവും സെയിം നൊട്ടേഷൻ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല, ലിറിക്സ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദേവശൈല ശൃംഗമാർന്നു മാറിൽ താരം കാലമന്നു ചാർത്തി നിന്നെ ഞാനാ പൂജ മാല്യം. ഒരു വ്യത്യാസമില്ല, സ്വരങ്ങൾ അതേപോലെ തന്നെയാണ്. ഋതുസുഗന്ധ പുഷ്പശോഭമാം രജതരമ്യശൈല സാനുവിൽ. സെയിം നൊട്ടേഷൻ. പ്രിയതമന് തിരുവിരല അരുമയോട് തഴുകിയൊരു നദിയറിയുമോ. അത്രയുമാണ് ചരണം വരുന്നത്. പിന്നെ അറിവിൻ നിലാവയാണ് വരുന്നത്. അറിവിൻ നിലാവേ മറയുന്നു നീ, സ്മൃതി നിലാവിൻ കണിക തേടി രജനി ഗന്ധി. അറിവിൻ നിലാവ് രണ്ടു വരി പാടിയിട്ട് തിരുമുന്നിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. തിരുമുൻപിൽ തിരുമുന്നിൽ ഗരി പാഗ തിരു ഗരി പാഗ തിരുമുന്നിൽ നിൽപ്പൂ അറിയാത്ത. അവിടെയും ഒന്ന് തള്ളിപ്പാടും, ആദ്യം പാടിയതിൽ നിന്നും ചെറിയ വ്യത്യാസമായിട്ട്. അറിയാത്ത ഗരി പാഗ അറിയാത്ത ദന്തേ. അത് അനുപല്ലവി കഴിഞ്ഞിട്ട് പാടിയ പോലെ തന്നെ. ദേ അറിയാത്തതെന്തേ ദേ. അവിടെ മാത്രമേ വ്യത്യാസമുള്ളൂ. അനുപല്ലവി കഴിഞ്ഞിട്ട് പറഞ്ഞത് അറിയാത്തതെന്തേ ആയിരുന്നു. അറിയാത്തതെന്തേ എന്ന് വരും. തെന്തേ തെൻ സദാ ഗരി സാസ തെന്തേ അറിയാത്തതെന്തേ. അങ്ങനെ പാടി നിർത്തുന്നു. അപ്പോൾ ഈ ഗാനം ആവശ്യപ്പെട്ടിരുന്ന ആൾക്കും മറ്റു പഠിക്കാൻ ഈ ഗാനം പാടാൻ ആഗ്രഹമുള്ളവർക്കും ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു ഗാനത്തിൻ്റെ നൊട്ടേഷനുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. താങ്ക് യു.